പക്ഷികൾക്ക് താമസിക്കാനായിട്ട് ഒരു ഇടം കൊടുത്തിരുന്നു. പക്ഷികൾ അവരുടെ യജമാനന്മാരെ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കില്ലായിരുന്നു. പക്ഷികൾ അവരുടെ യജമാനന്മാരോട് വളരെയധികം നന്ദിയുള്ളവരായിരുന്നു. ആ രാജ്യത്ത് ഒരു പ്രഭുവിന്റെ കൊട്ടാരത്തിൽ നല്ലവനായൊരു പ്രാവ് താമസിച്ചു. പ്രാവ് ഭക്ഷണത്തിനായി പ്രഭുവിനെ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നില്ല. രാവിലെ ഉണർന്ന് പുറത്തുപോയി ധാന്യങ്ങളൊക്കെ ശേഖരിച്ച് വൈകിട്ടോടെ വീട്ടിലെത്തുമായിരുന്നു. പ്രഭുവിന് പ്രാവിനെ വളരെയധികം ഇഷ്ടവും വിശ്വാസവുമായിരുന്നു. അതേ രാജ്യത്ത് മറ്റു പക്ഷികളിൽ നിന്നും വ്യത്യസ്തനായൊരു കാക്ക ഉണ്ടായിരുന്നു. വളരെയധികം സൂത്രശാലിയും കാപ്പട്ടിയും ഉള്ളവനുമായിരുന്നു കാക്ക. അവൻ എന്തേലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പതിവായിരുന്നു. അതുകൊണ്ട് മറ്റു പക്ഷികളൊന്നും ഇവനീട്ട് കൂടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരേ ദിവസം കാക്ക പ്രഭുവിന്റെ കൊട്ടാരം കാണുന്നത്. അവൻ കൊട്ടാരത്തിന്റെ ചുറ്റുമൊന്ന് പറന്നു നോക്കി. അടുക്കളയിൽ പാചകക്കാരൻ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ട് കാക്കക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയും കൊട്ടാരത്തിന്റെ ഉള്ളിൽ കയറി പറ്റണം. കൊട്ടാരത്തിന്റെ ഉള്ളിൽ കയറിയ പണിയെടുക്കാതെ സുഖമായിട്ട് ജീവിക്കാം. പാചകക്കാരൻ എന്നും രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കും. അതിൽ നിന്നും അവരാരും അറിയാതെ ഇത്തിരി എടുത്ത് കഴിക്കാം. എങ്ങനെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കയറി പറ്റും എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു പ്രാവ് കൊട്ടാരത്തിൽ നിന്ന് പറന്നു പോകുന്നത് കണ്ടത്. അപ്പൊ കാക്കക്ക് മനസ്സിലായി ആ പ്രാവിന്റെ താമസം ആ കൊട്ടാരത്തിലാണെന്ന്. എങ്ങനെയും പ്രാവിനെ ഇട്ട് കൂട്ടുകൂടി കൊട്ടാരത്തിനുള്ളിൽ കയറാം. പിന്നെ എന്നും കാക്കയും പ്രാവിന്റെ പുറകെ പറക്കാൻ തുടങ്ങി. കുറച്ച് ദിവസമായി തന്റെ പുറകെ വരുന്ന കാക്കയെ കണ്ട് ഒരു ദിവസം പ്രാവ് ചോദിച്ചു, അല്ലയോ കാക്കേ, നീ എന്തിനാണ് എന്നും എന്റെ പുറകെ പറക്കുന്നത്? ഇത് കേട്ട കാക്ക പറഞ്ഞു, നീ എന്തു നല്ല പക്ഷിയാണ്, നിനക്ക് എന്തു നല്ല ഗുണങ്ങളുണ്ട്, ആ ഗുണങ്ങളൊക്കെ എനിക്കും കണ്ടുപിടിക്കാമല്ലോ. അതുകൊണ്ട് എനിക്ക് നിന്റെ പുറകെ പറക്കാൻ ഇഷ്ടമാണ്. പാവം പ്രാവ് കാക്കയുടെ വാക്കുകൾ വിശ്വസിച്ചു. ഇത് കണ്ട കാക്ക പ്രാവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം താമസിച്ചോട്ടെ, അപ്പോൾ എനിക്ക് കുറെ കൂടി നല്ല കാര്യങ്ങൾ പഠിക്കാം. ഇത് കേട്ട പ്രാവ് ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ എന്നിൽ നിന്നും കുറെ കൂടി നല്ല കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പക്ഷേ എന്റെ പ്രഭുവിനെ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കരുത്. വളരെയധികം സ്നേഹവും ദയയും ഉള്ള ആളാണ്. അതുമാത്രമല്ല, തെറ്റ് ചെയ്തവരോടൊന്നും ക്ഷമിക്കുകയില്ല എന്ന് പ്രാവ് കാക്കക്ക് മുന്നറിയിപ്പ് നൽകി. അന്ന് വൈകിട്ട് തന്നെ കാക്കയും കൂട്ടി പ്രാവ് കൊട്ടാരത്തിൽ തന്റെ കൂട്ടിലേക്ക് പോയി. രാത്രി മുഴുവനും കാക്കയുടെ മനസ്സിൽ പിറ്റേന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണം മാത്രമായിരുന്നു. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ പ്രാവ് ഭക്ഷണം തേടി പുറപ്പെടാനായിട്ട് നിൽക്കുകയായിരുന്നു. കാക്കയെ വിളിച്ചു. സൂത്രശാലിയായ കാക്ക പറഞ്ഞു, സുഹൃത്തേ, എനിക്ക് തീരെ സുഖം തോന്നുന്നില്ല. ഞാൻ അല്പനേരം വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞിട്ട് താങ്കളുടെ അടുത്തേക്ക് ഞാൻ വരാം. പാവം പ്രാവ് തന്റെ സുഹൃത്തിനെ വിശ്രമിക്കാൻ അനുവദിച്ചിട്ട് പോയി. പ്രാവ് പോയപ്പോൾ കാക്ക പതുയെ അടുക്കളയിലേക്ക് പോയി. പാചകക്കാരൻ അവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഒരവസരം കാത്തിരുന്നു കാക്ക. പാചകക്കാരൻ പച്ചക്കറി ശേഖരിക്കാൻ പച്ചക്കറി തോട്ടത്തിലേക്ക് പോയപ്പോൾ തക്കം വറുത്തിരുന്ന കാക്ക ഉടൻ തന്നെ അടുക്കളയിലേക്ക് പറന്ന് മീൻ വറുത്തു വെച്ച പാത്രം തന്റെ കൂർത്ത ചുണ്ടുകൊണ്ട് കൊത്തിയെടുത്ത് പറക്കാൻ ശ്രമിച്ചു. പാത്രത്തിന്റെ ഭാരം കാരണം പാത്രം തറയിൽ വീണു. ഒച്ച കേട്ട് ഓടി വന്ന പാചകക്കാരൻ കാക്കയെ കയ്യോടെ പിടിച്ചു തന്റെ പ്രഭുവിന്റെ മുന്നിലെത്തിച്ചു. കാക്കയുടെ മോഷണം അറിഞ്ഞ പ്രഭു വളരെയധികം ദേഷ്യപ്പെട്ടു. കാക്കയുടെ തൂവലുകൾ പിഴുതെടുക്കാൻ ഭൃത്യനോട് പറഞ്ഞു. അത്യാഗ്രഹിയായ കാക്കക്ക് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയും ലഭിച്ചു. അത്യാഗ്രഹം എങ്ങനെ ഒരാളുടെ പതനത്തിന് കാരണമായി?
ആഗ്രഹം നമ്മളുടെ നാശത്തിന് ഇടയാക്കും.